നമ്മുടെ കുട്ടനാട്ടുകാരൻ ചേട്ടൻ വലയിട്ട് വീശി പിടിച്ച ആറ്റുവാള നമുക്കതൊന്ന് കാണാം. വിത്ത് വിതച്ച പാടശേഖരങ്ങളുടെ നടുവിലൂടെ ഉള്ള ചാല്, ആ ചാലിൽ നിന്ന് കിട്ടിയ ആറ്റുവാള നമുക്കൊന്ന് കാണാം. തോടുകളിൽ നിന്നും ചെറിയ ചെറിയ തൂമ്പുകൾ എന്നാ പറയുന്നത്, ചെറിയ പൈപ്പുകൾ വെച്ച് അതിലൂടെയാണ് ഈ പാടശേഖരങ്ങളിൽ വെള്ളം കയറ്റും. വെള്ളം അധികമാകുമ്പോൾ അത് ഈ മോട്ടോർ തറ, എൻജിൻ തറയിൽ നിന്ന് മോട്ടോർ അടിച്ച് വെള്ളം പറ്റിക്കും. കൃഷിക്ക് ആവശ്യമായ വെള്ളം എടുത്തതിന് ശേഷം അധികം വരുന്ന വെള്ളം ഈ ഓവുചാലിലും നിന്നാണ് കളയുന്നത്. ആ ചേട്ടൻ വലയിൽ കുടുങ്ങിയ ആറ്റുവാള എടുത്ത് അത് വലയിൽ നിന്ന് പോകാതിരിക്കാനായിട്ട് വല ചുരുക്കി ആ തോട്ടിലിറങ്ങിയിട്ടാണ് ആ ആറ്റുവാളയെ എടുത്തത്. എന്നിട്ട് വല കുടഞ്ഞ് ആറ്റുവാളയെ വെളിയിലോട്ട് എടുക്കുകയാണ്. നമ്മുടെ കൈപ്പത്തിയുടെ അത്ര വലിപ്പമുള്ള ഒരു സിലോപ്പിയയും കിട്ടിയിട്ടുണ്ട്. സാമാന്യം വലിപ്പമുള്ള ഒരു ആറ്റുവാളയാണ് അത് ചേറിൽ പൊതഞ്ഞ് കിടക്കുകയാണ്. ചേട്ടൻ വലയിൽ നിന്ന് പതിയെ ആ സിലോപ്പിയെ കുടഞ്ഞ് താഴെ ഇടുന്നു. അതിനുശേഷം പതിയെ ആറ്റുവാളയെയും തറയിലോട്ട് ഇടാൻ പോവുകയാണ്. ആ സിലോപ്പിയെ കുടഞ്ഞ് താഴെയാക്കി ഇട്ടു. അതിനുശേഷം വല വിതർത്ത് ഇപ്പം ആറ്റുവാളയും താഴെ ഇടുന്നതാണ്. വലയിൽ നിന്ന് വീണപ്പോൾ ആറ്റുവാള കിടന്ന് പിടച്ച്. ഒരു ചെമ്പല്ലിയും കിട്ടി. ഇവിടെ ചെമ്പല്ലിക്ക് പല പേരുകളുണ്ട്, കല്ലേമുട്ടി എന്നൊക്കെ പറയും. ആ സിലോപ്പിയും കിടക്കുകയാണ്. ചേട്ടൻ ഒരു ബക്കറ്റ് വെള്ളം എടുത്തുകൊണ്ട് വന്ന് ആറ്റുവാളയുടെ പുറത്തേക്ക് ഒഴിച്ചു. അത് കിടന്ന് നന്നായിട്ട് പിടയ്ക്കുകയാണ്. സാമാന്യം വലിപ്പമുള്ളൊരു ആറ്റുവാളയാണ്. ചേട്ടൻ ഒരൊറ്റ വീശുവലയിൽ പിടിച്ചതാണ്. സാമാന്യം വലിപ്പമുണ്ട്. ചൂണ്ടയിടുന്ന ഏതൊരാളുടെയും ഒരു സ്വപ്നമാണ് ഒരു ആറ്റുവാളയെ പിടിക്കുകയാണ്. ആറ്റുവാളയെ കിട്ടണമെങ്കിൽ സാമാന്യം നമ്മൾ കോഴിക്കോടലിട്ടാൽ ആറ്റുവാളയെ കിട്ടുന്നതാണ്. പക്ഷേ ഈ ചേട്ടൻ വീശുവലയിലാണ് സാമാന്യം വലിപ്പമുള്ള ഒരു ആറ്റുവാളയെ പിടിച്ചത്. അതായത് കായലിലെ മത്സ്യങ്ങളുടെ രുചി, ഏറ്റവും നല്ല രുചി, കരിമീൻ്റെ പോലെ തന്നെ നല്ല രുചിയുള്ള മീനാണ് ഈ ആറ്റുവാള. എൻ്റെ പല്ല് കണ്ടില്ലേ? ഇത് പാഞ്ഞു വന്ന് അടിക്കുകയാണ് ചെയ്യുന്നത്. നല്ല അരമുണ്ട് പല്ലിൽ, പ്രാണികളെല്ലാം അടിച്ചു തിന്നു. അതായത് ഈ ഒത്തിരി പായലുകളൊക്കെ തിങ്ങി നിറഞ്ഞു കിടക്കുന്ന ആ സ്ഥലത്ത് അതിൻ്റെ താഴെയൊക്കെയാണ് ഇങ്ങനെ കൂടുതലും കാണുന്നത്. ഇതാണ് ആറ്റുവാള. പിന്നെ കൂട്ടുവാളയുണ്ട്. അത് മിക്കതും വളർത്തുവാളയാണ്. അത് വയറിനൊക്കെ ഭയങ്കര കനമായിരിക്കും. അതിനെ നമുക്ക് കോഴിക്കോടലിട്ടാൽ കിട്ടുന്നതാണ്. പക്ഷെ അതിന് ഭയങ്കര നെയ്യാണ്. ഏറ്റവും നല്ല രുചിയുള്ള ഒരു മത്സ്യമാണ് ഈ ആറ്റുവാള എന്ന് പറയുന്ന ഈ കായൽ മത്സ്യം. ചെമ്പല്ലിയെ കിട്ടിയിട്ടുണ്ട്, കണ്ടല്ലോ. ആ ചെറുതാണ് ചെമ്പല്ലി എന്ന് പറയുന്നത്. കുട്ടനാട്ടിൽ കല്ലേമുട്ടി എന്ന് അതിന് പറയാറുണ്ട്. പിന്നെ ഒരു സാമാന്യം നമ്മുടെ കൈപ്പത്തിയുടെ അത്ര വലിപ്പമുള്ള ഒരു സിലോപ്പിയൻ ജാക്കറ്റിന് ഒരു വീശിൽ തന്നെ കിട്ടിയിരിക്കുകയാണ്.
ആറ്റുവാള എന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോകുന്നത് കൂലിവാളയാണ്. അതിൻ്റെ വ്യത്യാസം അറിയത്തില്ലെങ്കിൽ ആൾക്കാരെല്ലാവരും വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ട്. വാളയുടെ രുചി ഒന്ന് വേറെയാണ്, അതേപോലെ തന്നെ കൂലിവാളയുടെ രുചി അതും വേറെയാണ്. അതുകൊണ്ട് ആറ്റുവാളയാണ് ഏറ്റവും രുചിയുള്ള മീൻ.